നോയ്സ് ബഡ്സ് VS102 Pro 2000 രൂപ സെഗ്മെന്റിലുള്ള ഇവരുടെ ആദ്യത്തെ ഒരു ആക്റ്റീവ് നോയ്സ് ക്യാൻസലേഷൻ ഇയർബഡ് ആണ്. എന്തായാലും 2000 രൂപ ബജറ്റിൽ നമ്മളൊരു ഇയർബഡ് വാങ്ങിക്കാൻ നോക്കുന്നെങ്കിൽ, പ്രത്യേകിച്ച് ANC ഉള്ളൊരു ഇയർബഡ് വാങ്ങിക്കാൻ നോക്കുന്നെങ്കിൽ ഈ ഒരു ബഡ്സ് VS102 Pro വാങ്ങിച്ചാൽ വർത്ത് ബൈങ് ആകുമോ, അല്ലെങ്കിൽ എന്തൊക്കെയാണ് ഈ ഒരു പ്രൊഡക്റ്റിന്റെ സവിശേഷതകളാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ പൂർണ്ണമായിട്ടും അങ്ങോട്ട് പറയുന്നത്. കൂടാതെ നമ്മുടെ ചാനലിൽ അൺബോക്സ് ചെയ്യുന്ന ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് വാങ്ങിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഇൻസ്റ്റയിലുള്ള DeepZstore വന്നു കഴിഞ്ഞാൽ അവിടെ ഈ ഒരു പ്രോഡക്റ്റ് ഞാൻ സ്പെഷ്യൽ ലോഞ്ച് ഓഫർ 1799 വാങ്ങിച്ചത്, അതിനേക്കാളും കാശ് കുറച്ചിട്ട് അവിടെ അങ്ങോട്ട് കിട്ടുന്നതാണ്. എന്തായാലും ഈ ഒരു വീഡിയോ പൂർണ്ണമായും കണ്ടതിന് ശേഷം ജസ്റ്റ് ഒന്ന് ചെക്ക്ഔട്ട് ചെയ്താൽ ഞാൻ അവിടെ ലിസ്റ്റ് ചെയ്തിട്ടുണ്ടാവും ഈ ഒരു പ്രോഡക്റ്റ് ഇടാം. കൂടാതെ വീഡിയോയിൽ ഇടകുന്നതിന് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ കൺസിഡർ ചെയ്യുക. കൂടാതെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഫാമിലിയായിട്ടും ഫ്രണ്ട്സോട്ടായിട്ട് ജസ്റ്റ് ഷെയർ ചെയ്ത് ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മുടെ നോയ്സ് ബഡ്സ് VS102 Pro. എന്തായാലും ഫിസിക്കലി നോക്കുവാണെങ്കിൽ വളരെ മനോഹരമായിട്ടുള്ളൊരു മാറ്റ് ഫിനിഷ്ഡ് കേസോട് കൂടിയിട്ടാണ് ഈ ഒരു ഇയർബഡുകൾ നമുക്ക് ലഭ്യമാകുക. മാറ്റ് ഫിനിഷ്ഡ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് അങ്ങോട്ട് സ്ക്രാച്ച് ആയി പോകാനുള്ള ചാൻസ് വളരെ കുറവാണ്. നോയ്സിന്റെ ലോഗോ ഫ്രണ്ടിലുണ്ട്, അടിയിലായിട്ട് ഒരു ടൈപ്പ് സി പോർട്ടും ഒരു LED ഇൻഡിക്കേറ്ററും കാണാം. LED ഇൻഡിക്കേറ്റർ നമ്മൾ കേസ് ആണെങ്കിലും ഇയർബഡുകളാണെങ്കിലും ചാർജ് ആയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വെള്ള ലൈറ്റ് കത്തും, ഓഫ് ഒരു 100% ആകുമ്പോഴത്തേക്ക് അങ്ങോട്ട് ഓഫ് ആവുകയും ചെയ്യും കേട്ടോ. പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയാൻ പോലെ തന്നെ ഈ ഒരു കേസ് എന്ന് പറയുന്നത് വെറും ഒരു കേസ് അല്ല, 400 mAh ബാറ്ററി കപ്പാസിറ്റി ഉള്ള ഒരു പവർ ബാങ്ക് കൂടിയിട്ടാണ്. അപ് ടു 40 hours ആണ് കമ്പനി അവകാശപ്പെടുന്ന ടോട്ടൽ പ്ലേ ടൈം. അത് നമ്മളൊരു 70% കേട്ടാൽ ടൈപ്പ് സി ആയതുകൊണ്ട് തന്നെ 5V2A 10 wattsന്റെ അഡാപ്റ്റർ വെച്ച് നമുക്ക് ചാർജ് ചെയ്യുന്നതിൽ വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. കൂടാതെ 5 minutes നമ്മൾ ചാർജ് കഴിഞ്ഞാൽ ഇൻസ്റ്റാ ചാർജിങ് ടെക്നോളജി ഉള്ളതുകൊണ്ട് തന്നെ 150 മിനിറ്റ് നമുക്ക് ടോട്ടൽ പ്ലേ ടൈം ലഭ്യമാകുന്നതാണ്. ഇനി ആ ഒരു ലിഡ് ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്ക് ആ ഒരു ലിഡിന്റെ ക്വാളിറ്റി ഒക്കെ പറയുവാണെങ്കിൽ 2000 രൂപയ്ക്ക് ഉണ്ടോയെന്ന് വെച്ചാൽ സത്യം പറഞ്ഞാൽ എവിടേക്കോ ചെറിയൊരു കുറവ് പോലെ തന്നെയാണ് കേട്ടോ തോന്നുന്നത്. പിന്നെ നമുക്ക് എന്താ പറയുക, മാനേജ് ചെയ്യാം, അത് തന്നെയാണ്. പിന്നെ ഈ ഒരു ലിഡ് നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ ഓൾറെഡി നമ്മൾ ഏത് ഡിവൈസിലാണോ പെരുന്നത് അതിലേക്ക് ഓട്ടോമാറ്റിക്കലി അങ്ങോട്ട് റീകണക്ട് ആകും. കാരണം ഇതിനകത്ത് ഹൈപ്പർ സിങ്ക് ടെക്നോളജി ഉണ്ട്. ഇനി ഇയർബഡുകളിലേക്ക് വരുവാണെങ്കിൽ അവിടെ എനിക്ക് പറയാനുള്ളൊരു കാര്യമുണ്ട്. നോയ്സ് ബഡ്സ് VS102 എന്ന് പറഞ്ഞ സാധനം ഞാൻ വാങ്ങിക്കുന്നത് ഓൾറെഡി ഇതിൻ്റെ ഓവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഒരു ഫ്ലൈയിങ് ബേർഡ് ഡിസൈൻ കണ്ട് മാത്രമാണ്. സോ ഇവിടെയും എനിക്ക് പറയാനുള്ളത് അത് തന്നെയാണ്. ഒരു ഫ്ലൈയിങ് ബേർഡ് ഡിസൈൻ കണ്ടിട്ട് തന്നെയാണ് ഞാൻ ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങിക്കുന്നത്. എന്തായാലും എനിക്ക് ഭയങ്കര പേഴ്സണലി ഇഷ്ടപ്പെട്ട ഒരു ഡിസൈനാണ്, ഒരു യുണീക്ക് ഡിസൈൻ തന്നെയാണ്, അതിൽ വേറെ ഒരു സംശയമില്ല. ഏറ്റവും പുറകിലായിട്ട് നോയ്സിന്റെ ലോഗോ ഉണ്ട്, കൂടാതെ LED ഇൻഡിക്കേറ്ററും മൈക്കും ഒക്കെ കാണാൻ പറ്റും. ആ ഒരു കോമ്പിനേഷൻ കണ്ട നമ്മുടെ ബ്ലാക്കും ഗ്രേയും തമ്മിലുള്ള നല്ല രസമുണ്ട് അത് കാണാനായിട്ട്. ഫിസിക്കലി 11mm ഡൈനാമിക് ഡ്രൈവേഴ്സോട് കൂടിയിട്ടാണ് ഈ രണ്ട് ഇയർബഡുകൾ നമുക്ക് ലഭ്യമാകുക. കൂടാതെ എത്ര mAh ബാറ്ററി കപ്പാസിറ്റി എന്ന് ഇവിടെ തന്നെ മെൻഷൻ ചെയ്തിട്ടില്ല, പക്ഷേ അപ് ടു 6 hours ആണ് കമ്പനി അവകാശപ്പെടുന്ന ടോട്ടൽ പ്ലേ ടൈം, അല്ലെങ്കിൽ ആ ഒരു സിംഗിൾ ടൈമിലുള്ള ആ ഒരു പ്ലേ ടൈം. അത് നമ്മളൊരു 70% പാട്ട് കേട്ടാൽ മാത്രം. എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഞാൻ പറയുവാണെങ്കിൽ 2 മണിക്കൂറോളം ഞാൻ അങ്ങോട്ട് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അത് കോൾ വിളിച്ചിട്ടുണ്ടായിരുന്നു, അതേപോലെ തന്നെ പാട്ടുകളൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ ഒരു 80% ലെഫ്റ്റ് ആയിരുന്നു. അതായത് 2 മണിക്കൂറിൽ 20% പോയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എന്താ പറയുക, ഒരു 6 മണിക്കൂർ കണ്ണും പൂട്ടി കിട്ടുമെന്നുള്ളതിലും വേറൊരു സംശയമില്ല. വെറും 4 grams മാത്രമാണ് ഓരോ ഇയർബഡുകളുടെയും വെയിറ്റ് ചെയ്യട്ടെ. അതുകൊണ്ട് തന്നെ നമ്മുടെ കയ്യിലൊക്കെ വെച്ചാൽ പോലും അറിയുന്നില്ല. അതേപോലെ തന്നെയാണ് ചെവിയിൽ അങ്ങനെ വെച്ചാലും ഭയങ്കര ഒരു എന്താ പറയുക, ഒരു ഹെവിനെസ് ഒന്നും അങ്ങോട്ട് ഫീൽ ചെയ്യുന്നില്ല. പിന്നെ ഒരു വെയറിംഗ് കംഫർട്ടിന്റെ കാര്യം പറയുവാണെങ്കിൽ ചെവിയിൽ വയ്ക്കുമ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല രീതിക്ക് അങ്ങോട്ട് പാസീവ് നോയ്സ് ക്യാൻസലേഷൻ ഒക്കെ വർക്കൗട്ട് ആവുന്നുണ്ട്. അതുപോലെ തന്നെ കംഫർട്ടായിട്ട് ഇരിപ്പുണ്ട്. പക്ഷേ ആ ഒരു സംസാരിക്കുന്ന സമയത്ത് എനിക്കുണ്ടായ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇങ്ങനെ ചിരിച്ചൊക്കെ സംസാരിച്ചപ്പോഴത്തേക്ക് ചെവിയിൽ നിന്ന് അങ്ങോട്ട് പിറകോട്ട് വരുന്നൊരു ഫീൽ ഉണ്ടായിരുന്നു. ഊരിപ്പോയില്ല, പക്ഷേ ഞാൻ അങ്ങോട്ട് വീണ്ടും ചെവിൻ്റെ അകത്തേക്ക് കയറ്റേണ്ട ഒരു പ്രവണത എനിക്കുണ്ടായി. സോ അങ്ങനെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് എന്താ പറയുക, വെയറിംഗ് കംഫർട്ട് ചിലപ്പോൾ എല്ലാവർക്കും ഇതുണ്ടാവണമെന്ന് ചാൻസ് ഇല്ല. കൂടാതെ ഇയർ ടിപ്പുകൾ മാറ്റിയാലും ചിലപ്പോൾ ആ ഒരു പ്രശ്നം നമുക്ക് ഇല്ലാണ്ടാകാനും ചാൻസ് കൂടുതലാണ് കേട്ടോ. ഇനി നമ്മുടെ ബേസിക് ടച്ച് കൺട്രോൾസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ ഒരു നോയ്സിൻ്റെ ലോഗോ ഉണ്ടോ, ആ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ ടച്ച് സെൻസേഴ്സ് എന്ന് പറയുന്നത്. അത്യാവശ്യം നല്ല സെൻസിറ്റീവ് ആണ്. നമ്മൾ വലുതിൽ നമ്മൾ ജസ്റ്റ് 1 ടാപ്പ് ചെയ്യുമ്പോഴത്തേക്ക് വോളിയം അപ്പ് ആവും. കൂടാതെ ഇടതിൽ നമ്മൾ ജസ്റ്റ് 1 ടാപ്പ് ചെയ്യുമ്പോഴത്തേക്ക് വോളിയം ഡൗൺ ആവും. കൂടാതെ വലുതിലാണെങ്കിലും ഇടതിലാണെങ്കിലും ഡബിൾ ടാപ്പ് ചെയ്യുമ്പോഴത്തേക്കാണ് മ്യൂസിക് പ്ലേ ചെയ്യാനും അതുപോലെ തന്നെ പോസ് ചെയ്യാൻ പറ്റും. കൂടാതെ കോൾ എടുക്കാനും കോൾ കട്ട് ചെയ്യാനും സാധിക്കും. ഇനി വലുതിൽ നമ്മൾ ട്രിപ്പിൾ ടാപ്പ് ചെയ്യുമ്പോഴത്തേക്ക് നെക്സ്റ്റ് ട്രാക്കിലേക്കും, ഇടതിൽ നമ്മൾ ട്രിപ്പിൾ ടാപ്പ് ചെയ്യുമ്പോഴത്തേക്ക് അങ്ങോട്ട് പ്രീവിയസ് ട്രാക്കിലേക്കും പോകുന്നതാണ്. വലുതിലാണെങ്കിലും ഇടതിലാണെങ്കിലും ജസ്റ്റ് ടാപ്പ് ആൻഡ് ഹോൾഡ് ചെയ്യുമ്പോഴത്തേക്ക് ഇതിനകത്തുള്ള ആക്റ്റീവ് നോയ്സ് ക്യാൻസലേഷൻ ഓൺ ആകുന്നതാണ്. കൂടാതെ ട്രാൻസ്പെറൻസി മോഡ് ഓൺ ആകും. കൂടാതെ നോർമൽ മോഡിലേക്കും പോകും. ഇനി അതല്ല, രണ്ടെണ്ണത്തിൽ നമ്മൾ ഒരുമിച്ചിട്ട് അങ്ങോട്ട് ടാപ്പ് ആൻഡ് ഹോൾഡ് ചെയ്യുമ്പോഴാണ് ഇതിനകത്തുള്ള 40 ms ലോ ലേറ്റൻസി മോഡ് അങ്ങോട്ട് ഓൺ ആകുന്നത്. ഇപ്പോൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബഡ്സ് VS102 Proയിൽ നിന്ന് ലഭ്യമാകുന്ന ഒരു മൈക്ക് ക്വാളിറ്റിയാണ് ഇൻഡോറിനകത്ത്. ഞാൻ ആക്ച്വലി നോർമലിയാണ് സംസാരിക്കുന്നത്. ക്വാഡ് മൈക്ക് വിത്ത് ENC, അതായത് ഓരോ ഇയർബഡിലും 2 മൈക്ക് വീതം ഉണ്ട്. അപ്പോൾ ഒരു കോളിംഗ് പേർപ്പസിന് വേണ്ടി നമ്മൾ ഈ പ്രോഡക്റ്റ് വാങ്ങിച്ചാൽ അത് വർത്ത് ബൈങ് ആകുമോ? എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? വീണ്ടും കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക.
ഇതിന്റെ മെയിൻ സംഭവം ഞാൻ ഓൾറെഡി വീഡിയോ തുടങ്ങിയ സമയത്ത് പറഞ്ഞത് ANC ആക്റ്റീവ് നോയ്സ് ക്യാൻസലേഷൻ അപ് ടു 25 dB ആണ് ഇതിനകത്ത് നമുക്ക് കിട്ടുന്ന ആ ഒരു ആക്റ്റീവ് നോയ്സ് ക്യാൻസലേഷൻ എന്ന് പറയുന്നത്. പൊതുവെ നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നവരാണെങ്കിൽ മനസ്സിലാവും ഈ ഒരു 25 dB എന്ന് പറയുന്നത് ഒരു എന്താ പറയുക ജസ്റ്റ് ഒരു ANC എക്സ്പീരിയൻസ് ചെയ്യാന്നേ ഉള്ളൂ. അത് തന്നെയാണ് ഞാൻ എപ്പോഴും പറയാനുള്ളത്. അത് തന്നെയാണ് എനിക്ക് ഇവിടെയും പറയാനുള്ളത്. ഭയങ്കര വലിയൊരു എക്സ്പീരിയൻസ് ഒന്നും ANC ഒന്നും എനിക്ക് ഇവിടെ അങ്ങോട്ട് ഫീൽ ചെയ്തില്ല. പിന്നെ ആദ്യമായിട്ടാണ് ഒരു ANC ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഉറപ്പായിട്ടും അത് ഫീൽ ചെയ്യും. എന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ലാത്തതുകൊണ്ട് ആ ഒരു ഫീൽ കിട്ടും. അല്ലാണ്ട് വേറെ ഒന്നുമില്ല കേട്ടോ. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഈ ഒരു ANC ഓൺ ആക്കിയിട്ട് പാട്ട് കേട്ടാലും അല്ലെങ്കിൽ ANC ഓഫ് ആക്കിയിട്ട് പാട്ട് കേട്ടാലും എല്ലാം ഒരുപോലെയൊക്കെ തന്നെ ഇരിക്കുന്ന ഒരു ഫീൽ ഉണ്ടാവും. അതുപോലെ തന്നെയാണ് ഒരു ട്രാൻസ്പെറൻസി മോഡ് ഓൺ ആക്കുമ്പോഴും നോർമൽ നമ്മുടെ മോഡുള്ള പോലത്തെ തന്നെ ആയിരിക്കും. ചെറിയൊരു കാറ്റിൻ്റെ ഒരു സൗണ്ട് മാത്രം ട്രാൻസ്പെറൻസി മോഡ് ഓൺ ആക്കുമ്പോഴത്തേക്ക് കിട്ടും. അല്ലാണ്ട് വേറെ ഒന്നും തന്നെ ഈ ഒരു ANC-ലൊന്നും ഇല്ല. സോ ഈ ഒരു ANC കണ്ട് നിങ്ങൾ ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങിക്കേണ്ടതെന്ന് ഞാൻ അങ്ങോട്ട് പറയത്തുള്ളൂ. പ്രത്യേകിച്ച് അപ് ടു 25 dB പിന്നെ എക്സ്പീരിയൻസ് ചെയ്യാം, അത്ര മാത്രമേ ഉള്ളൂ. ഇനി ഇതിന്റെ മ്യൂസിക് ക്വാളിറ്റിയിലേക്ക് വരുവാണെങ്കിൽ SBC AAC പ്രോട്ടോക്കോളുകൊണ്ട് തന്നെ നമ്മളൊരു 100% പാടിട്ടാലും ഓൾമോസ്റ്റ് എല്ലാ പാട്ടുകളും ഡിസ്ട്രാക്ഷൻസ് ഒന്നും ഇല്ലാണ്ട് തന്നെ നമുക്ക് കേൾക്കാം. എന്നാൽ ചില പാട്ടുകൾ എന്താ പറയുക ചെറിയൊരു പതർച്ച കണക്ക് ഫീൽ ചെയ്യും. പ്രത്യേകിച്ച് എടുത്ത് പറയുകയാണെങ്കിൽ മറ്റേ രഞ്ജിതമേ എന്ന് പറഞ്ഞ പാട്ട് ഞാൻ ഇതിനകത്ത് കേട്ടായിരുന്നു 100% ഇട്ട് തന്നെ. പക്ഷേ എവിടെയൊക്കെയോ ഒരു ചെറിയൊരു പതർച്ച പോലെ, അതിന് ആ പാട്ടിന്റെ പ്രശ്നമാണോ അതല്ല എന്താണെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ എനിക്കങ്ങനെ ഉണ്ടായി. ഇനി ഈ ഒരു വീഡിയോ കാണുന്ന നിങ്ങളുടെ ആരുടെയെങ്കിലും കയ്യിൽ 102 Pro ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ ഒരു പാട്ടൊന്ന് 100% കേട്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് അത് വീഡിയോയുടെ കമന്റ് ആയിട്ട് അങ്ങോട്ട് രേഖപ്പെടുത്തണേ. ആ ഒരു കാര്യം വെച്ചിട്ട് എനിക്ക് മനസ്സിലാകാമല്ലോ ഈ ഒരു പ്രോഡക്റ്റിന്റെ കുഴപ്പമാണോ അതല്ല നോർമലി അതൊക്കെ തന്നെയാണെന്നുള്ളത്. എന്നാൽ വേറെ പല പാട്ടുകളും 100% ഇട്ടപ്പോഴും അങ്ങനെ വലിയ പ്രശ്നങ്ങളെ ഉണ്ടായിട്ടില്ല. ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 50% നമ്മൾ പാട്ട് കേട്ടാൽ പോലും അത്യാവശ്യം നല്ല എൻഹാൻസ്ഡ് ആണ് കേട്ടോ. അതിൽ വേറെ ഒരു സംശയവും വെക്കേണ്ട. അത് ബേസ് ഡോമിനേറ്റഡ് ആയിട്ടുള്ള പാട്ടുകളായിക്കോട്ടെ അതല്ല വോക്കൽ ഡോമിനേറ്റഡ് ആയിട്ടുള്ള പാട്ടുകളായിക്കോട്ടെ എല്ലാം നല്ല പെർഫെക്റ്റ് ക്വാളിറ്റിയിലാണ് ഇവിടെ നിന്ന് എനിക്ക് അങ്ങോട്ട് കിട്ടിയത്. ബേസ് ഡോമിനേറ്റഡ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബേസ് അത്യാവശ്യം നല്ല ഡോമിനേറ്റഡ് തന്നെയാണ് കേട്ടോ. ഇപ്പം നോർമൽ ഏതൊരു പാട്ട് ഇട്ടാൽ പോലും നമുക്ക് ഇപ്പം 50% കേട്ടാൽ പോലും ആ ഒരു ബേസ് ഡോമിനേഷൻ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമുക്ക് മനസ്സിലാക്കാം ഈ ഒരു പ്രോഡക്റ്റിൽ ബേസ് ഡോമിനേറ്റഡ് ആണെന്നുള്ളത്. അത് ഇതിലെന്നുള്ള ഞാൻ ഉദ്ദേശിച്ചത് ഏതൊരു പ്രോഡക്റ്റിലും. സോ അങ്ങനെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഉറപ്പായിട്ടും ഈ ഒരു പ്രോഡക്റ്റും ബേസ് ഡോമിനേറ്റഡ് ആണെന്നുള്ളത് ഒരു സംശയമില്ല. കൂടാതെ ഒരു അഡ്വാൻറ്റേജ് ഞാൻ വീണ്ടും പറയുന്നത് 50% കേട്ടാലും അത്യാവശ്യം നല്ല എൻഹാൻസ്ഡ് ആണ്. സോ നമുക്ക് ഈ ഒരു കമ്പനി 6 മണിക്കൂർ എന്ന് വന്നത് ഓൾമോസ്റ്റ് നമുക്ക് 6 മണിക്കൂർ തന്നെ കിട്ടും സിംഗിൾ പ്ലേ ടൈം കേട്ടോ. അതുപോലെ തന്നെയാണ് ആ ഒരു ടോട്ടൽ പ്ലേ ടൈം 40 hours എന്ന് പറയുന്നത് 40 hours കിട്ടും. സോ മ്യൂസിക് ലവർ, നിങ്ങളൊരു ബേസ് ലവർ ആയിക്കോട്ടെ അതല്ല എന്താ പറയുക നമ്മൾ അത്യാവശ്യം നല്ല ഒരു വോക്കൽ ലവർ ആയിക്കോട്ടെ ഈ ഒരു പ്രോഡക്റ്റിലേക്ക് പോകുന്നതിൽ വേറെ ഒരു പ്രശ്നവുമില്ല. സാറ്റിസ്ഫൈഡ് ആകും മ്യൂസിക് ക്വാളിറ്റിയിൽ, അത് ഞാൻ ഉറപ്പ് പറയുന്നു. ബ്ലൂടൂത്ത് വേർഷൻ 5.3 അതുപോലെ തന്നെ ബ്ലൂടൂത്ത് റേഞ്ച് എന്ന് പറയുന്നത് 10 മീറ്റർ ആണ്. കൂടാതെ IPX5 ഒരു വാട്ടർ ആൻഡ് സെറ്റ് പ്രൊട്ടക്ഷൻ ഉണ്ട്. അത്യാവശ്യം ഡ്രസ്സിലെങ്കിലും അല്ലെങ്കിൽ വർക്കൗട്ട് ഒക്കെ ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ ഉപയോഗിച്ചാൽ അങ്ങനെ വലിയ പ്രശ്നങ്ങളേ ഉണ്ടാവാൻ ചാൻസ് ഇല്ല. IPX5 എന്ന് പറയുമ്പോഴത്തേക്ക് നല്ല ഹെവി റെയിൻ അതല്ല ഷവറിങ്ങിൽ പോലും നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്തുകൊണ്ട് പോകാമെന്നാണ് പറയണത്. പക്ഷേ വാട്ടർ ഡാമേജ് വന്നു കഴിഞ്ഞാൽ ഫ്ലിപ്കാർട്ടിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് നോക്കിക്കഴിഞ്ഞാലും കാണാം അവർ വാറണ്ടി 1 വർഷം ഉണ്ടെങ്കിലും വാറണ്ടി ക്ലെയിം ചെയ്ത് കിട്ടത്തില്ല. സോ നമ്മൾ എന്താ പറയുക അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടുതൽ റിസ്ക് എടുക്കാതെ ഇതുപോലെ അത്യാവശ്യം ഡ്രസ്സിംഗ് അല്ലെങ്കിൽ ജിമ്മിലൊക്കെ നമ്മൾ വർക്കൗട്ട് ചെയ്യുമ്പോഴത്തേക്കും നല്ല ഹെവി വർക്കൗട്ട് ചെയ്താൽ പോലും ഈ ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്യുന്നതിൽ യാതൊരു കുഴപ്പമില്ല. ഇത് നമ്മുടെ ലോ ലേറ്റൻസി മോഡ് 40 ms ഗെയിം മോഡ് നമുക്ക് ഈ ഒരു PUBG പോലുള്ള ഗെയിമുകൾ കളിക്കുമ്പോഴത്തേക്ക് എന്തുമാത്രം പെർഫെക്റ്റ് ആയിട്ട് വർക്കൗട്ട് ആവുമെന്ന് നോക്കാം. എന്തായാലും ഞാൻ ഓൾറെഡി ഗെയിം മോഡ് ഓൺ ആക്കിയിട്ടുണ്ട്. ഇനി ജസ്റ്റ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഞാൻ എപ്പോഴും പറഞ്ഞ പോലെ ഈ ഒരു ട്രിഗറിലെ ഞാൻ അങ്ങോട്ട് ഫയർ ചെയ്തിട്ട് കൈ എടുക്കുമ്പോഴത്തേക്ക് എന്തുമാത്രം ഒരു സൗണ്ട് അങ്ങോട്ട് സസ്റ്റെയിൻ ചെയ്യുന്നത് മാത്രമാണേ. സ്പ്രേ ചെയ്യുമ്പോൾ എപ്പോഴും ഉണ്ടാകുന്ന പോലെ തന്നെയാണ് ചെറിയൊരു ഡിലേ, ഒരു പൊടിക്ക് നമുക്കിങ്ങനെ കണ്ടോ ചെറിയൊരു ജസ്റ്റ് 0.1 സെക്കൻഡ് മാത്രമേ ഉള്ളൂ കേട്ടോ. സിംഗിൾ ഷോട്ടിൽ കണ്ട നമുക്കത് അറിയുന്നതേ ഇല്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു 40 ms ഒക്കെ വെച്ചിട്ട് നമുക്ക് അത്യാവശ്യം ഗെയിം കളിക്കാൻ പറ്റും നിങ്ങളൊരു പ്രോ പ്ലെയർ അല്ലെങ്കിൽ. എന്തായാലും നമ്മുടെ ബോട്ടിലൊക്കെ കാണുന്ന പോലെ ഈ ഒരു ലോ ലേറ്റൻസി മോഡേ നമ്മുടെ ഇതിനകത്ത് ഓൺ ആക്കേണ്ട ആവശ്യമില്ല. യൂട്യൂബ് വീഡിയോസ് കാണുമ്പോഴും അതുപോലെ തന്നെ ഇന്റേണൽ എക്സ്റ്റേണൽ പ്ലേസിലുള്ള വീഡിയോകൾ കാണുമ്പോഴത്തേക്ക് നോർമലി നമുക്ക് ആ ഒരു മോഡിൽ തന്നെ പെർഫെക്റ്റ് ആയിട്ട് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ മറ്റൊരു കാര്യം എൻ്റെ മൊബൈൽ എന്ന് പറയുമ്പോഴത്തേക്ക് 5.2 ആണ്. ഈ ഒരു 5.0 5.1 ഇതിലെ അവസ്ഥ എനിക്ക് അറിയത്തില്ല. എന്നാലും ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആർക്കെങ്കിലും ഇതുപോലെ 5.0 5.1 ആണെങ്കിൽ ഉറപ്പായിട്ടും എന്താണ് അവസ്ഥ നിങ്ങൾ ഇതൊന്നും കമൻ്റ് ആയിട്ട് ഇട്ടാൽ അത് കുറച്ച് യൂസ്ഫുൾ ആയിരിക്കും എനിക്കും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു വീഡിയോ കാണുന്നവർക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു നോയ്സ് ബഡ്സ് VS102 Proനെ കുറിച്ചിട്ട് ബേസിക് ആയിട്ട് പറയാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ എന്ന് പറഞ്ഞത്. 1999 നമ്മൾ ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങിച്ചാൽ വർത്ത് ബൈങ് ആകുമോ ഇല്ലയോ എന്ന് നിങ്ങൾ എന്നോട് ചോദിക്കുവാണെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും പറയും
ANC നിങ്ങൾ നോക്കണ്ട, ആ ഒരു കാര്യം നിങ്ങൾ വിട്ടേക്ക്. ഇനി അതല്ല ആദ്യമായിട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുന്നേ ഉള്ളെങ്കിൽ കുഴപ്പമില്ല, നിങ്ങളത് വാങ്ങിച്ചോളൂ. അതർവൈസ് മ്യൂസിക് ക്വാളിറ്റി പക്കയാണ്, വേറെ ഒരു പ്രശ്നമല്ല. ബിൽഡ് ക്വാളിറ്റി ആണെങ്കിലും പക്കയാണ്. പിന്നെ ആ ഒരു സ്പെക് വൈസ് ആണെങ്കിൽ പോലും ഓൾമോസ്റ്റ് എല്ലാം അപ് ടു ഡേറ്റ് ആണ്. സോ അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഉറപ്പായിട്ടും 1990 വർത്താണ് എന്നുള്ളൊരു വേറൊരു സംശയമില്ല. പിന്നെ മൈക്ക് ക്വാളിറ്റി നിങ്ങൾ ഓൾറെഡി കേട്ടല്ലോ. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, 1 മണിക്കൂറോളം സംസാരിച്ചിട്ടുണ്ടായിരുന്നു ഈ മൈക്ക് വെച്ചിട്ട്. ഒരിക്കലും എന്താ പറയുക, ഒരു കേൾക്കാൻ പറ്റുന്നില്ല അല്ലെങ്കിൽ കൊള്ളത്തില്ല എന്ന് പറഞ്ഞതേ ഇല്ല. ഞാൻ പിന്നെ ഔട്ട് സൈഡിലായിരുന്നു സംസാരിച്ചത്, എന്നിട്ടും ഓക്കെ ആണെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഉറപ്പായിട്ടും മൈക്ക് ക്വാളിറ്റിയും ബെറ്റർ ആയിരിക്കണം. എന്തായാലും ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ വെച്ചിട്ട് അങ്ങോട്ട് കൺക്ലൂഡ് ചെയ്യാണ്. വീണ്ടും പറയാനുള്ളത്, നമ്മുടെ ചാനൽ അൺബോക്സ് ചെയ്ത 102 Pro നിങ്ങൾക്ക് വേണമെങ്കിൽ ഇൻസ്റ്റയിൽ അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ, അതായത് നമ്മുടെ ഡീപ് സ്റ്റോറിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് 1799 സ്പെഷ്യൽ ലോഞ്ച് ഓഫറിലാണ് ഞാൻ വാങ്ങിച്ചത്. അതിനേക്കാളും കാശ് കുറച്ചിട്ട് നിങ്ങൾക്ക് അവിടെ കിട്ടുന്നതാണ്. കൂടാതെ ഡീപ് സ്റ്റോറിൽ വാച്ച് സ്ട്രാപ്സ് ഉണ്ട്, അതുപോലെ തന്നെ ഇയർബഡിൻ്റെ കേസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രോഡക്റ്റ് വേണമെങ്കിൽ പോലും നിങ്ങൾ ജസ്റ്റ് ഒന്ന് അതൊന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതൊക്കെ എത്ര രൂപയാണ് അല്ലെങ്കിൽ ഏതൊക്കെ മോഡൽസ് ഉണ്ടെന്നും നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ വെച്ചിട്ട് കൺക്ലൂഡ് ചെയ്യുന്ന വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ഫാമിലിയായിട്ടും ഫ്രണ്ട്സോട്ട് ജസ്റ്റ് ഷെയർ ചെയ്യുക. കൂടാതെ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കണ്ട. ഇനി സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാം. മറ്റൊരു വീഡിയോ കാണുമായിരിക്കും. ബൈ.